പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം. നമ്മൾ വന്നിട്ടുള്ളത് ഒരു പാചകത്തിനാണ്. നമുക്ക് നേരെ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പോപ്കോണാണ്. 10 രൂപയുടെ പാക്കറ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നമുക്ക് നേരെ ഇത് ഉണ്ടാക്കാൻ പോയാലോ? ഗ്യാസ് കത്തിക്കാം. ചൂടായിട്ട് ഇത് ഇടണം. കൊടുക്കണം. നമുക്ക് നേരെ ഇത് ആക്കാൻ വെക്കണം. ഇത് ആയി വന്നിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്? ഗൈസ് ഇത് ആയിട്ടുണ്ട് ഗൈസ്. ഈ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. പോപ്കോൺ നല്ല മണം വരുന്നുണ്ട് ഗൈസ്. ഓഫാക്കി നോക്കാം. ഗൈസ് പോപ്കോൺ റെഡി. എണ്ണ റെഡി ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മളെ പോപ്കോൺ വീഡിയോ. ഇതൊക്കെ നേരെ നോക്കിയാലോ? ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യണം. ഇവിടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.